നമ്മുടെ കേരളത്തിലെ സൗണ്ടിനെ ഇഷ്ടപ്പെടുന്ന സൗണ്ട് പ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൽ വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. വേൾഡിലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് സൗണ്ട് ടെക്നോളജി ആയ, അതായത് സോണി ഇൻട്രൊഡ്യൂസ് ചെയ്ത സൗണ്ട് ടെക്നോളജി ആയ 360 ഡിഗ്രി സ്പേഷ്യൽ സൗണ്ടിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് പോസ്റ്റ് ചെയ്യുക. ഞാനിവിടെ ഒരു ചെറിയൊരു കാർപ്പറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. 360 ഡിഗ്രി സ്പേഷ്യൽ സൗണ്ട് മാപ്പിംഗ് സിസ്റ്റം എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ആരുടെ വീട്ടിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സോണിയുടെ സൗണ്ട് സിസ്റ്റം ഇത്രയും ഒരു ഏരിയയിൽ അവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, അറിയാവുന്ന ഒരു ടെക്നീഷ്യനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഓഫ് സൗണ്ട് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. വീണ്ടും വീണ്ടും പറയുന്നു, ഹായ് ബ്രോ, പേരെന്താണ്? ദീപു. ദീപു, ഹായ് ദീപു. അപ്പൊ എന്താ സംഭവം? എന്തായത്? ഇതിപ്പോ സോണി ഫസ്റ്റ് ആയിട്ട് ഇനോവേറ്റീവ് ഒരു സൗണ്ട് ബാർ ആണ് വരുന്നത്. ഓക്കെ, നമുക്കൊരു 3 സീരീസിൽ അവൈലബിൾ ആണ്. ഇപ്പൊ ഇതെന്ന് പറയുന്ന ഒരു മിഡ് റേഞ്ച് സീരീസ് ആണ് വരുന്നത്. ഇതിന്റെ ടോപ്പിന്റെ കൂടെ ഉണ്ട് A7000 എന്ന് പറഞ്ഞു. ഓക്കെ, ഇതിപ്പോ A5000 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിപ്പോ വരുന്നത് 7.1.4 ചാനൽസ് ആണ് വരുന്നത്. അതിന്റെ സ്പീക്കേഴ്സ്, സബ് ഊഫർ കാര്യങ്ങളെല്ലാം വയർലെസ് ആയിരിക്കും. വയർലെസ് ആണ്, റിയർ സ്പീക്കർ ആയാലും സബ് ഊഫർ ആയാലും എല്ലാം വയർലെസ് ആണ്. ജസ്റ്റ് പവർ ഇൻപുട്ട് മാത്രമേ എല്ലാ ഡിവൈസിനും ആവശ്യമുള്ളൂ. ഓക്കെ, പിന്നെ വേൾഡിൽ ഫസ്റ്റ് 360 സ്പെഷ്യൽ സൗണ്ട് മാപ്പിംഗ് കൊണ്ടുവരുന്നത് സോണിയാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, അതിപ്പോ ഈ 3 മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ഈ മോഡൽ പറയാൻ തന്നെ ഇതിനാണ് ഫ്രണ്ട് ഫയറിംഗ് ഉണ്ടാവും, അപ്പ് ഫയറിംഗ് ഉണ്ടാവും, പിന്നെ ഈ ഒരു ടെക്നോളജി വെച്ചാണ് ഇവർ സൗണ്ട് മാപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതിപ്പോ നമുക്കൊരു വീട്ടിൽ നമുക്കൊരു മിനി തിയേറ്റർ പോലെ നമുക്ക് സെറ്റ് ഡോൾബി അറ്റ്മോസ്ഫിയർ മിനി തിയേറ്റർ ആയിട്ട് നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ത്രോ ഉണ്ട്, സൗണ്ട് ത്രോ വരുന്നുണ്ട്, ഈ ഒരു പോർഷൻ ടോപ്പിൽ നിന്ന് സൗണ്ട് ത്രോ വരുന്നുണ്ട്. പിന്നെ ഇതെന്താ സംഭവം? സബ് ഊഫർ ആണ് വരുന്നത്. ഇത് സബ് ഊഫർ ആണ്. രണ്ട് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇപ്പൊ ഏറ്റവും ടോപ്പിൽ സബ് ഊഫർ ആണ് വരുന്നത്. ഇതിന്റെ അഡ്വാൻറ്റേജ് ഫ്രണ്ട് ഫയറിംഗ് ഉണ്ട്, ഡൗൺ ഫയറിംഗ് ഉണ്ട്. ഓ, ഡൗണും ഫ്രണ്ടിലും ഫയറിംഗ് ഉണ്ട്. അതായത് ഒരു ഊഫറിൽ തന്നെ, ഒരു കൺസോളിൽ തന്നെ രണ്ട് ഊഫർ ആണ് ബിൽറ്റ് ഇൻ ആയിട്ട് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ അവരുടെ തന്നെ രണ്ട് സറൗണ്ട് സ്പീക്കേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് തന്നെ രണ്ട് വേരിയന്റ് ഉണ്ട്, ഒരു അപ്പ് ഫയറിംഗ് ഫ്രണ്ട് ഫയറിംഗ് വരുന്ന വേരിയന്റ് ഉണ്ട്, ഒരു ഫ്രണ്ട് ഫയറിംഗ് മാത്രമുള്ള വേരിയന്റ്. ഇത് നമുക്ക് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഇത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ സാറിന് വേണമെങ്കിൽ ഈ സബ് ഊഫർ അല്ല അതിന്റെ ചെറുത് വേണമെങ്കിൽ നമുക്ക് അത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, എല്ലാ മോഡൽസ് ആയിട്ട് എല്ലാ ബാറും എപ്പോഴും കോമ്പാക്ട് ആയിരിക്കും. ഓക്കെ, സാറിന് വേണമെങ്കിൽ ബാർ നമുക്ക് സെപ്പറേറ്റ് മാത്രമായിട്ട് വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ അതിനോട് സബ് ആഡ് ചെയ്യാം, സ്പീക്കർ ആഡ് ചെയ്യാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഓക്കെ, എല്ലാത്തിനും കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ് അല്ലേ? ഈ സ്പീക്കേഴ്സ് ഒക്കെ കണ്ടോ, കണ്ടോ, ഇത് വെറുതെ ഒരു സ്റ്റാൻഡിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചിരിക്കുക മാത്രമാണ്. പിന്നെ ഇത് പവേർഡ് ആണ് അല്ലേ? പവർ ചെയ്ത് ജസ്റ്റ് അവർ വെച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ ഈസിയാണ് ഇൻസ്റ്റലേഷൻ ഒക്കെ, വളരെ ഈസിയാണ്. നമ്മൾ പുതിയ വീടുകളൊക്കെ വെക്കുമ്പോൾ നോർമലി ഇപ്പോൾ ഹോം തിയേറ്റേഴ്സിന്റെ വയറിംഗ് സ്പെഷ്യലായിട്ട് ചെയ്യും, പക്ഷെ ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്. പിന്നെ വേൾഡ്സ് നമ്പർ 1 സൗണ്ട് ഇസ് റീപ്രൊഡ്യൂസ്ഡ് ഓൺലി ബൈ സോണി, അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു നഗ്നസത്യമാണ്. അപ്പോൾ സോണിയുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇന്റർനാഷണൽ ലെവൽ സൗണ്ട് നമുക്ക് ലഭിക്കും. ഇവിടെയും കണ്ടോ, ഈ ഒരു ചാനൽ ഇതുമാണ്. അപ്പോൾ വാട്ട് ഇസ് ദിസ്? ഇതെന്താ വ്യത്യസ്തമായിട്ട് സബ് ഊഫർ? ഇതിന്റെ ആ ഒരു ഇതിന്റെ ആണ് അല്ലേ? ഓക്കെ, ഫൈൻ. അപ്പൊ ഈ ഒരു സോണിയുടെ ഈ ഒരു മിനി 360 ഡിഗ്രി സൗണ്ട് സിസ്റ്റത്തിന് എന്ത് പ്രൈസ് ആണ് നമുക്ക് വരുന്നത്? നമുക്കിപ്പോ അതിന്റെ MRP തന്നെ 2 lakh above വരുന്നുണ്ട്, 2 lakh മേലെ MRP വരുന്നുണ്ട്. ഓക്കെ, ഒരു സ്പെഷ്യൽ ഓഫർ റണ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോ ഈ ഒരു ടിവിയിലൂടെ എടുക്കുവാണെങ്കിൽ നമുക്കൊരു 42 inch above ഉള്ള ടിവി എടുക്കണമെങ്കിൽ അപ് ടു 8000 rupees വരെ നമുക്ക് ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് കിട്ടും. ഓക്കെ, അതിപ്പോ നമ്മളിപ്പോ ഇത് സെൽ ഔട്ടിന്റെ പ്രൈസ് 1,84,000 ആണ്. നമുക്കിപ്പോ ഒരു ടിവിയിലൂടെ എടുക്കുവാണെങ്കിൽ ഒരു 8000 ഇൻസ്റ്റന്റ് ആയിട്ട് ക്യാറ്റാക്ക് ഉണ്ടാവും, ഡിസ്കൗണ്ട്. പല മോഡലിനും വേരിയബിൾ ആയിരിക്കും. ഓക്കെ, ഇപ്പൊ ഇതിന്റെ 3000 മോഡലാണെങ്കിൽ ഇത് തന്നെ 8000 ആയിരിക്കും. ഇതിന്റെ ഹയർ മോഡലിനാണെങ്കിൽ നമുക്കൊരു 10,000 വരെ ഇൻസ്റ്റന്റ് ആയിട്ട് ക്യാറ്റാക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇതിന്റെ ഏറ്റവും ബേസിക് കോൺഫിഗറേഷൻ ആണ് ഈ 2 lakh മേലെ വില നമ്മൾ പറയുന്നത്. അതായത് ഒരു മാക്സിമം നമുക്കൊരു 75 അല്ലെങ്കിൽ 77 inch ടിവി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഒരു പ്രോപ്പർ തിയേറ്റർ സെറ്റപ്പ് നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്യാൻ പറ്റും. അതിലെ സ്പീക്കേഴ്സിന്റെ എണ്ണം വളരെ, മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് സീലിംഗ് ബാക്കിലെ ഫ്രണ്ടിൽ അങ്ങനെ ഒരു 12 സ്പീക്കർ വേണ്ടി വരും. ഇത് പറഞ്ഞാല് ഒരു 12 സ്പീക്കർ ഇൻവിസിബിൾ ആയിട്ട് പ്ലേ ചെയ്യുന്ന ഒരു ടെക്നോളജി ആണ് യൂസ് ചെയ്യുന്നത്. വെർച്വൽ ടെക്നോളജി ആണ്. ഇപ്പോ സൈഡിൽ നിന്നായാലും നമ്മുടെ ടോപ്പിൽ നിന്നായാലും ഓട്ടോമാറ്റിക്കലി ഇതൊരു സറൗണ്ട് സെറ്റ് ചെയ്തിട്ട് ഒരു മാക്സിമം തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് തരും. അതെ അതെ, തീർച്ചയായിട്ടും ആപ്പിൾ ഐഫോണുകൾ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ടെക്നോളജി ചിലപ്പോൾ മനസ്സിലാകും. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നെറ്റ്ഫ്ലിക്സ് ഒക്കെ പ്ലേ ചെയ്യുമ്പോൾ ആപ്പിളിന്റെ ഒരു ഡോൾബി സൗണ്ട് സിസ്റ്റമാണ്, അറ്റ്മോസ് സൗണ്ട് സിസ്റ്റം ആപ്പിൾ ഫോൺസ് സപ്പോർട്ട് ചെയ്യുന്നത്, നമുക്ക് ചിത്രം കേൾക്കാൻ സാധിക്കും. സ്പെഷ്യൽ സൗണ്ട് ഉണ്ട്, സ്പെഷ്യൽ സൗണ്ട് ഉണ്ട്. ഫോണിൽ മാത്രം വേണ്ട ഒരു ടെക്നോളജിയാണ്. അതെ അതെ, ഇപ്പൊ ആപ്പിൾ ബാറിലോട്ട് അവർ കൺവേർട്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, ഇത് മികച്ചൊരു ടെക്നോളജിയാണ് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് വേറൊരു എല്ലാവരെയും
എല്ലാ ആളുകളുടെയും മനസ്സിലുണ്ടാവുന്ന മറ്റൊരു സംശയമാണ്, നമുക്ക് ഈ ഒരു സൗണ്ട് ടെക്നോളജി സോണിയുടെ ടി വി മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അല്ല, എല്ലാ ടിവിയിലും നമുക്ക് അറ്റ്മോസ് ഔട്ടുള്ള എല്ലാ ടിവിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. ടിവിക്ക് അറ്റ്മോസ് വേണം, ടിവിക്ക് അറ്റ്മോസ് ഔട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ സോണി ടു സോണി ആകുമ്പോൾ ഇത് സിങ്ക് ഉണ്ടാവും. ഇപ്പൊ നമുക്കിപ്പോ ഈ ബാർ നമ്മളിത് സോണിയുടെ ഒരു പ്രീമിയം ടിവിയിലാണ് കണക്ട് ചെയ്യുന്നെങ്കിൽ ടിവി തന്നെ ഈ സൗണ്ട് സിസ്റ്റിന്റെ സെന്റർ ചാനലായിട്ട് വർക്ക് ചെയ്യും. ഓക്കെ, നമുക്കിപ്പോ ഒരു ഡയലോഗ്സ് ഒക്കെ വരുന്ന ഒരു സീക്വൻസിലൊക്കെ വരുന്നെങ്കിൽ ഡയലോഗ് സൗണ്ട് റൂം സ്ക്രീൻ ആയിരിക്കും. ഡയലോഗ് മാത്രം സ്ക്രീനിൽ നിന്നിട്ട് ബാക്കി സറൗണ്ട് സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം മ്യൂസിക് ആയിരിക്കും പ്ലേ ചെയ്യുന്നത്. ഓക്കെ, വെരി ബ്യൂട്ടിഫുൾ. കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് കേൾക്കാൻ കുറച്ച് ഡീറ്റെയിലിംഗ് കൂടുതലായിരിക്കും അല്ലേ? ഓക്കെ ഫൈൻ. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ കഴിവെങ്കിൽ മാക്സിമം സോണിയുടെ ടിവികളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. വിദേശത്ത് ദുബായിലൊക്കെ ആളുകൾക്ക് എനിക്ക് തോന്നുന്നു വളരെ ഈസി ആയിരിക്കും അല്ലേ ഈ സംഭവം? അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു താഴേക്കാരൻ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓഫറിൽ സോണിയുടെ ടിവികളും എല്ലാ ടിവികളും ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ, ടിവിയുടെ സ്പെഷ്യലൈസ്ഡ് വീഡിയോൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ പൊക്കത്തെ പ്ലേ ചെയ്തേക്കാം, മസ്തായിട്ടും പോയി കാണുക. അപ്പോൾ ഇനി നെക്സ്റ്റ് സൗണ്ട് സിസ്റ്റത്തിലേക്ക് നമുക്ക് കടക്കാം. പാർട്ടി സ്പീക്കേഴ്സ് അല്ലേ, അതിന് മുന്നേ പാർട്ടി സ്പീക്കറിലേക്ക് വരും മുമ്പ് ഇപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് അതിലേക്ക് വരാം. സൗണ്ട് ബാറുകളുടെ കാലഘട്ടമാണ്, ഒരുപാട് ആളുകൾ സൗണ്ട് ബാറുകളാണ് ഇപ്പൊ പ്രിഫർ ചെയ്യുന്നത്. പക്ഷെ ആളുകൾക്ക് ഏതെടുക്കണം എന്തെടുക്കണം എന്ന് അറിയത്തില്ല. അപ്പൊ കുറച്ച് സൗണ്ട് ബാറുകളുടെ വിലയും ഡീറ്റെയിൽസും ഒക്കെ അദ്ദേഹം പറഞ്ഞു തരും. സൗണ്ട് ബാറുകൾ എന്തൊക്കെ അടങ്ങുന്ന ഒരു സെറ്റ് ആണെന്നും ഒന്ന് പറഞ്ഞു കൊടുക്കണം. നമുക്കിപ്പോ ഒരു പ്രീമിയം സൗണ്ട് നമുക്ക് എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള കാര്യം. ഇപ്പൊ നമുക്കിപ്പോ ഒരു 43 ഇഞ്ച് എടുക്കാൻ പറ്റുന്ന കസ്റ്റമർ ആണെങ്കിൽ പോലും അവർക്ക് ഈ സൗണ്ട് ബാറും ചിലപ്പോൾ ടിവിയും കൂടെ ഇത്രയും പ്രീമിയം ഒക്കെ അഫോർഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അവർക്ക് വേണ്ടി തന്നെ സോണി ഇറക്കിയ ഒരു മോഡലുണ്ട്, S20R എന്ന് പറഞ്ഞ മോഡലാണ്. ജസ്റ്റ് 400 watts ആണ് ഔട്ട്പുട്ട് വരുന്നത്. ഓക്കെ ഓക്കെ. ഒരു 20,000 താഴെ റേറ്റ് വരുന്നത്, ഒരു 17,900 റേറ്റ് വരുന്നത്. അതിന്റെ അഡ്വാൻസ് വെച്ചാല് ആ ഒരു പ്രൈസ് റേഞ്ചിൽ 5.1-400 watts വേറെ ഒരു ബ്രാൻഡിന് ഇപ്പൊ നിലവിലില്ല. ഓൾമോസ്റ്റ് നമുക്ക് ജെബിലൊക്കെ പോലത്തെ ബ്രാൻഡാണെങ്കിൽ 300 watts വരുമ്പോൾ തന്നെ 25-30 റേഞ്ച് വരും. ഇപ്പൊ സോണി ഒരു ഫസ്റ്റ് ടൈം കൊണ്ടുവന്ന ഒരു 5.1 സിസ്റ്റാണ് വരുന്നത്. ഇപ്പൊ ഇതിന്റെ തന്നെ 600 watts മോഡലാണ് ഇരിക്കുന്നത്. ജസ്റ്റ് നമുക്ക് 5.1-400 watts അവൈലബിൾ ആണ്. ഈ മോഡൽ എന്ന് വെച്ചാൽ അതിന്റെ തന്നെ നെക്സ്റ്റ് ഒരു വേരിയന്റ് ആണ് വരുന്നത്, 600 watts ആണ്. അത് ഈ ഒരു ബാർ ഉണ്ടാവും, ഈ ഒരു സബ്വൂഫർ ഉണ്ടാവും, പ്ലസ് 2 സറൗണ്ട് സ്പീക്കേഴ്സും കാര്യങ്ങളും ഉണ്ടാവും. ഓക്കെ, അവിടെ സ്പീക്കേഴ്സ് ഉണ്ടോ? സറൗണ്ട് സ്പീക്കർ. അതിന്റെ അഡ്വാൻറ്റേജ് എല്ലാ റിയർ സ്പീക്കർ മാത്രം നമുക്ക് വയർലെസ് ആണ് വരുന്നത്. ഓക്കെ, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് ഒരിക്കലും ചാനൽ വലിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് നമ്മളിപ്പോ കണ്ട പോലെ തന്നെ ഒരു പവർ യൂണിറ്റ് വെച്ചാണ് റിയൽ സ്പീക്കർ വർക്ക് ചെയ്യുന്നത്. അഡ്വാൻസ് എന്ത് വിലയാണ് അപ്പോ ഇത്? നമുക്ക് ശരിക്കും അതിന്റെ റേറ്റ് വരുന്നത് 34,990 ആണ് അതിന്റെ MRP വരുന്നത്. നമുക്ക് സ്പെഷ്യൽ റേറ്റിൽ 26,990 വരും. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ടിവി എടുക്കുവാണെങ്കിൽ ഇതിനൊരു കോംബോ ഓഫർ റൺ ചെയ്യുന്നുണ്ട്. ഒരു 1,500 ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഒരു 42 ബോളിൽ സോണി ടിവി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇത് ഈ സിസ്റ്റം കൂടെ കൂടെ വാങ്ങുവാണെങ്കിൽ നമുക്ക് ഒരു ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു 1,500 ഡിസ്കൗണ്ട്സ് കൊടുക്കും. ഡിസ്കൗണ്ട് കൊടുക്കും. ഓക്കെ, ഇത് ഈ സിസ്റ്റം ഇത് വരുമ്പോ 1,000 watts ആണ്. ഇത് രണ്ട് മോഡലും 1,000 watts ആണ് വരുന്നത്. ഈ മോഡൽ എന്ന് വെച്ചാൽ 1,000 watts എന്ന് വെച്ചാൽ ഇതിന്റെ കൂടെ രണ്ട് ടവർ ആണ് വരുന്നത്. ഓക്കെ, നമ്മൾ ആദ്യം കണ്ട് റിയർ സ്പീക്കർ ആണെങ്കിൽ ഇതിന് വരുമ്പോ ടവർ ആണ് വരുന്നത്. ഓക്കെ, പക്ഷേ ഇതൊരു വയർഡ് സിസ്റ്റം ആണ് വരുന്നത്. ഇതൊരു 2019-20 മോഡൽ ആണ് വരുന്നത്. ഓക്കെ, ഇത് രണ്ട് ടവർ ബാർ സബ്വൂഫർ ആണ് വരുന്നത്. ഓക്കെ, ഇതിപ്പോ നിലവിലുള്ളതിൽ ഔട്ട്പുട്ട് കൂടിയ വയർഡ് സിസ്റ്റം ഏറ്റവും പവർഫുൾ ആണ്. 1,000 watts RMS ആണ് വരുന്നത്. ഓക്കെ, ഇത് ഡോൾബി അറ്റ്മോസ് അല്ല, ഡോൾബി ഓഡിയോ ആണ്. ഇപ്പൊ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനോട് ചിലപ്പോൾ അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന ടിവി ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പൊ ആ ഒരു സെറ്റപ്പിന് വേണ്ടി ഒരു ഡോൾബി ഓഡിയോ വരുന്ന 1,000 watts ആണ് വരുന്നത്. ശരിക്കും എന്റെ MRP വരുന്നത് 54,000 ആണ് വരുന്നത്. നമുക്ക് 44,990 ആണ് വരുന്നത്. ഇതിന് ഒരു 2,000 rupees നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും ടിവി ആയിട്ട് പർച്ചേസ് ചെയ്യുന്നത്. ഡിസ്കൗണ്ട്സ് ആണ്. പിന്നെ വരുന്നത് അതിന്റെ മുകളിലോട്ടുള്ള മോഡൽസ് ആണ് വരുന്നത്. ഞാനിപ്പോ ആദ്യം കാണിച്ച 7 channel പോലെ 5 channel അതിന്റെ തന്നെ ഒരു 360 സൗണ്ട് മാപ്പിംഗ് ഉള്ള A3000 എന്ന് പറഞ്ഞ മോഡൽ. ഓക്കെ, ഇത് നമുക്ക് ആ മുന്നേ കണ്ട മോഡൽ പോലെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആ സബ്വൂഫർ ഉണ്ട്, അതിന് ഇതേപോലെ വയർലെസ് സറൗണ്ട് സ്പീക്കേഴ്സ് ഉണ്ട്. അത് നമുക്ക് ആ സബ്വോ അല്ലെങ്കിൽ ഈ സബ്വോ ഏത് വേണമെങ്കിൽ കസ്റ്റമൈസ് എടുക്കാൻ പറ്റും. പിന്നെ അഡ്വാൻസ് വെച്ചാൽ ഇതിൽ ഫ്രണ്ട് ഫയറിംഗ് മാത്രമേ ഉള്ളൂ, ടോപ്പ് ഫയറിംഗ് ഇല്ല. പക്ഷെ ഇത് ഒരു 360 സൗണ്ട് മാപ്പിംഗ് വരുന്ന ഒരു മോഡലാണ്. ഓക്കെ, നമുക്കിപ്പോ സോണിയുടെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഹോം എന്റർടൈൻമെന്റ് എന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. അത് വെച്ച് നമുക്ക് ഈ എല്ലാ സ്പീക്കേഴ്സും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമ്മുടെ റൂമിന് ആപ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സൗണ്ടും ബാസ് കാര്യങ്ങളെല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ഒരു മിനി തിയേറ്റർ അല്ലെങ്കിൽ റിയൽ തിയേറ്റർ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, വെരി ഗുഡ് കേട്ടോ. ഇതൊരു വളരെ ഉപകാരപ്രദമായിരുന്ന ഒരു സെക്ഷൻ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് സോണിയുടെ കവറപ്പ് കഴിഞ്ഞു നമ്മൾ അല്ലേ? സോണിയുടെ വേറെ പാർട്ടി സ്പീക്കേഴ്സ്, അത് നമുക്ക് നോക്കാം. സോണിയുടെ പാർട്ടി സ്പീക്കേഴ്സ് നമുക്ക് നോക്കാം, അതിനുശേഷം മറ്റു ബ്രാൻഡിലേക്ക് നമുക്ക് പോകാം. ഇതാണോ ഐറ്റം? സോണിയുടെ പാർട്ടി സ്പീക്കേഴ്സ്. ഓക്കെ, ഇത് നമുക്ക് പോർട്ടബിൾ ആയിട്ടുള്ള മോഡലും ഉണ്ട്, പ്ലഗ് ആൻഡ് പ്ലേ ആയിട്ടുള്ള പവർഡ് ആയിട്ടുള്ള മോഡൽ. ഏതാണ് ആയിട്ടുള്ള മോഡൽ? ഇതാണ്, ഈ മോഡലാണ് വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇതിന്റെ ബാറ്ററി ബാക്കപ്പ് ആണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരു 4 hours ചാർജ് കഴിഞ്ഞാൽ 1 day ഫുൾ ടൈം ഇരുന്ന് വർക്ക് ചെയ്യും. ആണല്ലേ? 25 hours സ്പീക്കർ വർക്ക് ചെയ്യും. പിന്നെ നമുക്ക് ഇതില് ഒപ്റ്റിക്കൽ കണക്ടിവിറ്റി വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ടി ബ്ലൂടൂത്ത് വെച്ച് നമുക്ക് ഫോൺ വെച്ച് വേറെ സോങ് കേൾക്കാൻ പറ്റും. നമുക്ക് ടിവിയിൽ ഒപ്റ്റിക്കൽ വഴി കൊടുക്കാൻ പറ്റും. അപ്പം ഒരു മൂവി കാണുവാണെങ്കിൽ നമുക്ക് ഇത് ചരിച്ച് വെച്ചിട്ട്, ജസ്റ്റ് ഒരു സൗണ്ട് ബാറിന്റെ ഒരു സെറ്റപ്പിൽ നമുക്ക് ചരിച്ച് വെച്ചിട്ട്
കാണാൻ പറ്റും, കാണാൻ സാധിക്കും. പിന്നെ ഇത് സ്പ്ലാഷ് പ്രൂഫ് ആണ് വരുന്നത്. ജസ്റ്റ് ഇൻ കേസ് എന്തെങ്കിലും പുറത്തൊക്കെ വെച്ചുള്ള പരിപാടി നടത്തുകയാണെങ്കിൽ പോലും വെള്ളം ചെറുതായിട്ട് വീണാന്ന് ഇതൊന്നും കംപ്ലൈന്റ് ആവില്ല. പിന്നെ ഇതിന് ഒമിനി ഡയറക്ഷൻ സൗണ്ട് സെറ്റപ്പ് വരുന്നുണ്ട്. എല്ലാ സ്പീക്കേഴ്സിന്റെ ഫ്രണ്ടിൽ മാത്രമേ സ്പീക്കേഴ്സ് ഉണ്ടാവുള്ളൂ. ഇനി 360 ഒരു സെറ്റപ്പ് കിട്ടാൻ വേണ്ടി സ്പീക്കർ ഉണ്ട്. അതെ അതെ. പിന്നെ നമുക്കൊരു പവർ ബാങ്ക് ആയിട്ട് വേണം യൂസ് ചെയ്യാം. 25 hours ബാക്കപ്പ് എന്ന് പറയാൻ ബാറ്ററി അത്യാവശ്യം പവർ ഉണ്ടാവും. ജസ്റ്റ് നമുക്കിപ്പോ ഒരു എമർജൻസി ആയിട്ട് ഒരു ഫോൺ ചാർജ് ചെയ്യാൻ പോലും ജസ്റ്റ് USB വഴി നമുക്ക് കണക്ട് ചെയ്ത് ഫോൺ ചാർജ് ചെയ്യാം. പിന്നെ മൈക്ക് ഇൻപുട്ടും ഗിറ്റാർ ഇൻപുട്ടും വരുന്നുണ്ട്. ഓക്കെ ഫൈൻ. അപ്പോൾ അത് വളരെ ഹെൽപ്ഫുൾ ആണ്. നമുക്കൊരു ഔട്ട്ഡോർ പാർട്ടി ഒക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ഒരു പവർ ഒരൊറ്റ സിസ്റ്റം മാത്രം മതി. ഒരൊറ്റ സിസ്റ്റം നമുക്ക് നടത്താൻ പറ്റും. പിന്നെ അതിന്റെ തന്നെ പവേർഡ് മോഡലാണ് വരുന്നത്. ഇത് ഇതിന്റെ മുമ്പത്തെ പ്രീവിയസ് മോഡലാണ് വരുന്നത്. ഇതാകുമ്പോൾ പ്ലഗ് ആൻഡ് പ്ലേ ആണ്, പവറും വേണം. പക്ഷേ ഇത് ലൗഡാണ്, നമുക്ക് ഇതിനേക്കാളും വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര ലൗഡാണ്. ജസ്റ്റ് ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു 100-150 പരിപാടി കിടന്നെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഓക്കെ, വലിയൊരു ഓഡിറ്റോറിയത്തിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ ഫൈൻ. അപ്പൊ നമുക്ക് ഈ ഒരു പോർട്ടബിൾ സ്പീക്കറിന്റെ പ്രൈസ് എത്രയാണ് നമുക്ക് വരുന്നത്? ശരിക്കും 65-67 MRP വരുന്നുണ്ട്. ഇപ്പൊ സ്പെഷ്യൽ ആയിട്ട് ആണ് 45,900 വരുന്നത്. അത് വരുമ്പോ നമുക്ക് ഇതൊരു സെല്ലൗട്ട് സ്കീം ആണ്. ഇതൊരു ഓൾഡ് മോഡൽ ആണ്, സെല്ലൗട്ട് സ്കീം ഉണ്ട്. ശരിക്കും നമ്മൾ ഇത് മുമ്പ് സെല്ല് ചെയ്യേണ്ടിരുന്ന ഒരു 40-45 റേഞ്ചിൽ ആയിരുന്നു. ഇപ്പൊ വരുന്നത് 36-35 കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, നല്ല വണ്ടർഫുൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. 36,000 ആണ് അവര് ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിന്റെ ടെക്നോളജി എന്താണ്? ഇതൊക്കെ കുറെ ഇപ്പം ഈ മോഡലൊക്കെ വരുമ്പോ എല്ലാം ടച്ച് ആണ് വരുന്നത്. ഇതിന്റെ ബട്ടൺ മാത്രമേ പവർ ആയിട്ട്. ഓക്കെ, ഈ മോഡൽ വരുമ്പോ നമുക്കെല്ലാം ബട്ടൺസ് ആണ് വരുന്നത്. ജെസ്റ്റർ കൺട്രോൾ വരുന്നുണ്ട്. ജെസ്റ്റ് കൈയുടെ മൂവിങ് അനുസരിച്ച് നമുക്ക് ഇതിന്റെ ലൈറ്റിന്റെ കൺട്രോളോ അല്ലെങ്കിൽ ഓളിയോ അല്ലെങ്കിൽ ഒരു പ്രീവിയസോ ബാക്ക്ബോർഡോ അടിക്കാനൊക്കെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. DVD സപ്പോർട്ട് വരുന്നുണ്ട്. നമുക്കൊരു ഡിസ്ക് ഒക്കെ ഇടാൻ വേണമെങ്കിൽ, ഇപ്പൊ ഡിസ്കാരൊന്നും യൂസ് ചെയ്യുന്നില്ല, യൂസ് ചെയ്യുന്ന ഡിസ്ക് ഒക്കെ ഉള്ള ഒരുപാട് പേരുണ്ടാവും. അവരെ കണ്ടെങ്കിൽ നമുക്ക് അത് ഈസി ആയിട്ട് യൂസ് ചെയ്യാം, യൂസ് ചെയ്ത് പാട്ട് ചെയ്യാം. മൈക്കും ഗിറ്റാറും ഇൻപുട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിൽ സൗണ്ടിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്ന് എനിക്കറിയാം. അപ്പൊ ഈ ഒരു വീഡിയോ അവർക്ക് എല്ലാവർക്കും വളരെ വലിയൊരു ട്രീറ്റ് ആണ്. അപ്പൊ ഈ ഒരു വീഡിയോ അവർക്ക് എല്ലാവർക്കും വലിയൊരു ട്രീറ്റ് ആയിട്ടാണ് ഞാൻ ചെയ്തത്. അതുമാത്രമല്ല, നമ്മുടെ ഓഡിയൻസിന് സൗണ്ടിന് ലേറ്റസ്റ്റ് സൗണ്ടിൽ വന്നിട്ടുള്ള എല്ലാ ടെക്നോളജിയും അറിയിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. ഇതുപോലെയുള്ള സെഷൻസ് ഇനിയും ദീപുവിൻ്റെ ഭാഗത്തു നിന്ന് ഇനിയും നിങ്ങൾ പ്രതീക്ഷിക്കാം. പല പല ബ്രാൻഡിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് ദീപു ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സൗണ്ടോ TVയോ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റ്സിനോ കാര്യങ്ങൾക്ക് നിങ്ങൾ താഴെ കണ്ട നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. നമ്മുടെ ബിസ്മി ഷോറൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് ദീപു? നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിനടുത്താണ് വരുന്നത്. ഓക്കെ, നമ്മുടെ സ്റ്റേഡിയം ബിസ്മി തന്നെയാണ് ഉള്ളത്. അതെ, നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓഫറിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഗൃഹോപകരണങ്ങൾ വിൽപ്പന നടത്തുന്ന ഒരു ഷോറൂമാണ് നമ്മുടെ ദി റിയൽ ബിസ്മി. അപ്പോൾ നമ്മുടെ ബിസ്മിയിൽ തന്നെ നിങ്ങൾ വരിക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ എനിവേ താങ്ക് യു സോ മച്ച്. അടുത്ത സെക്ഷനിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള റീൽസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് പോസ്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അണ്ടി ദെൻ, ബൈ ബൈ.